നമസ്കാരം. ഇലക്ട്രോണിക് മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആമസോൺ ബേസിക്സിൻ്റെ 1000 വാട്ട്സിൻ്റെ ഒരു ഹെയർ ഡ്രയറാണ് കേട്ടോ. ഇതാണ് ഐറ്റം. വളരെ ബേസിക് ആയിട്ടൊരു പാക്കേജാണ് വന്നിരിക്കുന്നത്. അപ്പം വേറെ സ്റ്റിക്കറോ മറ്റ് ലേബലോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പുറമേലൊരു ഇൻഫർമേഷൻ ലീഫ്ലെറ്റ് ഉണ്ട്. അവിടെ 899 പ്രൈസ് ചെയ്തിട്ടുണ്ട് MRP. പക്ഷേ ഇത് നമുക്ക് ആമസോണിൻ്റെ വെബ്സൈറ്റിൽ ഏകദേശം 650 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഞാനിത് വാങ്ങിയ സമയത്തും എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിത് 600 രൂപ താഴെയാണ് എനിക്കിത് ചിലവായുള്ളൂ. ഇതിൻ്റെ പാക്കേജിംഗ് എന്ന് പറഞ്ഞാൽ വളരെ മിനിമലിസ്റ്റിക്കാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, മറ്റ് ലേബലോ ബ്രാൻഡിങ്ങോ ഒന്നുമില്ല. ഇവിടെ ആമസോൺ ബേസിക്സിൻ്റെ ഒരു വളരെ ബേസിക്കായൊരു കവർ. ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ബില്ലും കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ബില്ല് ഞാനൊന്ന് കാണിച്ചു തരാം. 550 പ്ലസ് ഷിപ്പിംഗ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഏകദേശം 600 രൂപ അടുത്ത് ചിലവായി. 3 ദിവസത്തിനുള്ളിൽ സാധനം വന്നു. ഏകദേശം 600 രൂപ എനിക്ക് തോന്നുന്നു. 600 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ മിനിമലിസ്റ്റിക് പാക്കേജിംഗ് ആണ്. അപ്പം ഈ പ്രൈസ് റേഞ്ചിൽ ഞാൻ ഇത് വാങ്ങിക്കാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് 2 വർഷം വാറണ്ടിയാണ് തരുന്നത്. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ആമസോൺ ബേസിൽ നിന്ന് ഒരുപാട് പ്രൊഡക്ട്സ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ അവരുടെ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യുന്നുണ്ട്, കെറ്റിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതായി പിന്നെ 1-2 ഐറ്റംസ് കൊണ്ട് ഞാൻ ആമസോൺ ബേസിക്സിന് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഇതുവരെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാനിതൊരു പരസ്യമായിട്ടോ പ്രൊമോഷനായിട്ടോ പറയുന്നതല്ല, നമ്മൾ ഉപയോഗിച്ച ഒരു എക്സ്പീരിയൻസ് പറയുന്നതാണ്. അപ്പം ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതാണ്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഹെയർ ഡ്രയർ. ഇത് ഹാവൽസിൻ്റെ 1500 വാട്ട്സിൻ്റെ HD 3201 എന്ന് പറഞ്ഞൊരു മോഡലാണ്. എനിക്ക് തോന്നുന്നൊരു 3-4 വർഷത്തോളമായിട്ടാണ് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എന്താ സംഭവിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിൻ്റെ ഫാനിൻ്റെ ഒരു ലീഫ് ഒടിഞ്ഞുപോയി. നിങ്ങൾക്ക് കാണാമോയെന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിലൊരു ലീഫാണ്. നമ്മളിതിൻ്റെ ടയർ ഡൗൺ വഴിയെ ചെയ്യുന്നുണ്ട്. ഞാനതൊരു പകുതി തുറന്നൊക്കെ വെച്ചിരിക്കുകയാണ്. ആ കാണുന്ന സാധനം ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. തുറന്നൊക്കെ പോയതാണ്. തുറക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. അപ്പം ഇത് ഒരു 3-4 വർഷത്തോളമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്ക് താഴെ വീണതാണ്. കറങ്ങിക്കൊണ്ടിരുന്നിടയ്ക്ക് താഴെ വീണു. ആ പോയിൽ ഇതിൻ്റെ ബ്ലേഡാണ് ഒടിഞ്ഞു പോയത്. ഇത് ഫങ്ഷണലാണ് ഇപ്പോഴും. ഹീറ്റിംഗ് ഒക്കെ വർക്കിംഗ് ആണ്. പക്ഷേ ഫാൻ ബ്ലേഡ് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. അൺബാലൻസ്ഡ് ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം ഒരെണ്ണം വാങ്ങിയതാണ് ഇതായത്. ഇതിൻ്റെ വീഡിയോ, ഈ സംഭവം ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലുണ്ട് ഇതിൻ്റെ വീഡിയോ. ഇത് വാങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ വേറെ നോവയുടെ ഒരെണ്ണമാണ് വാങ്ങിയത്. അത് വാങ്ങിയ ദിവസം തന്നെ അതിൻ്റെ ഇലക്ട്രിക് കോഡ് മെൽറ്റായി. അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വാങ്ങിയതാണ് ഇപ്പോൾ കണ്ട ഹാവൽസിൻ്റേത്. ഇത് 3ാമത്തെ ഹെയർ ഡ്രയറാണ്. അപ്പം 1000 വാട്ട്സേ ഉള്ളൂ. ഇത് 1500 വാട്ട്സാണ്. അതവിടെ നോക്കിയാൽ നിങ്ങളുടെ കാണാം. ഇത് 1500 വാട്ട്സിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ അത്രയും പവർഫുൾ ഒന്നും ആയിരിക്കില്ല. പക്ഷേ എന്നാലും ഈ പ്രൈസ് റേഞ്ചിൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അകത്തും വളരെ മിനിമലിസ്റ്റിക് ആണ്. ഇതാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇതതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ ലീഫ്ലെറ്റാണ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. 1000 വാട്ട് ഫോൾഡബിൾ. 2 ഹീറ്റിംഗ് ഓപ്ഷൻസാണ് ഇതിനുള്ളത്. ജസ്റ്റ് അവരുടെ ഒരു എന്താ പറയുക, ഒരു ഹുക്കൊക്കെ ഉള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വായിച്ച് നോക്കാം. ജസ്റ്റ് ഒരു ബേസിക് സേഫ്റ്റി ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. വലിയ കാര്യമൊന്നുമില്ല. മറ്റ് സാധനങ്ങളൊന്നും ഇതിൻ്റെ കൂടെ കിട്ടുന്നുമില്ല. അപ്പം ഇതിൻ്റെ കൂടെ വളരെ മിനിമലിസ്റ്റിക്കുള്ള പാക്കേജാണ്. എങ്കിൽ ഒന്നുമില്ല, വളരെ ബേസിക്കായുള്ള പാക്കേജിങ്. ഒരു അറ്റാച്ച്മെൻറ്റ് വരുന്നുണ്ട്, നമ്മുടെ എൻ്റെ പിടിപ്പിക്കാനുള്ള അറ്റാച്ച്മെൻറ്റ്. ഇത് ഫോൾഡബിൾ ആണ്. നമ്മൾ പറഞ്ഞത് വളരെ കോമ്പാക്റ്റ് ആണ് കേട്ടോ. ഇതുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്കറിയില്ല ഇത്ര മാത്രം സ്ക്രീനിൽ കാണിക്കാൻ പറ്റുമോ, ഇത്രമാത്രം സൈസ് ഡിഫറൻസ് കണ്ടോ. സ്ക്രീനിൽ കാണുമ്പോൾ ഇതിൻ്റെ പേഴ്സ്പെക്റ്റീവ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. പക്ഷേ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു മിനിറ്റ്. കണ്ടോ, ഓൾമോസ്റ്റ് ഇത്രയധികം ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. സ്വാഭാവികമായിട്ടും പവർഫുൾ ആയതുകൊണ്ട് തന്നെ ഇത് കൂടുതലായിരിക്കും, സൈസ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് പയ്യെ താത്തി വയ്ക്കാം. സ്ക്രീനിലേക്ക് വരാം. അപ്പം ഇതിൻ്റെ മോഡൽ നമ്പർ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1000 വാട്ട്സ് ആമസോൺ ബേസിക്സ്. 2 ഫോൾഡിങ് ഓപ്ഷനും അതുപോലെ തന്നെ 2 ടെമ്പറേച്ചർ ഓപ്ഷൻസും ഉണ്ട്. 1.5 മീറ്ററാണ് വയറിൻ്റെ ലെങ്ത് പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് മോഡൽ നമ്പർ ഇതാണ് കേട്ടോ. നമ്മുടെ ആമസോൺ ബേസിക്സ് H01 ABD എന്നും തോന്നുന്നു. എനിവേ അതാണ് മോഡൽ നമ്പർ പറഞ്ഞേക്കുന്നത്. വളരെ ഒതുക്കമുള്ളതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പവർ കൺസംഷൻ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ബൈ ദ വേ, ഇത് ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കയറ്റാവുന്ന സാധനമാണ് കേട്ടോ. ഒരു അറ്റാച്ച്മെൻറ്റാണ്. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വയ്ക്കാം. അതാണ് ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ആവശ്യമില്ലെങ്കിൽ ഊരി വയ്ക്കാം. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പവർ കൺസംഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ മീറ്റർ ഇവിടെ ഇരിപ്പുണ്ട്, പവർ മീറ്റർ. ഞാനിത് കണക്ട് ചെയ്യുകയാണ്.
അപ്പം നമുക്ക് പവർ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഓണാക്കുമ്പം മീറ്റർ അതിനെ ഇനീഷ്യേറ്റ് ചെയ്ത് വരും. കാരണം ഇന്ന് ഞാൻ പവർ മീറ്റർ ഉപയോഗിക്കാൻ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോഴും സീൽഡാണ്. ഇത് KSEBയുടെ ഇപ്പോഴും സീൽഡ് ആയിട്ടുള്ള മീറ്ററാണ്. അപ്പോൾ ഈ സാധനം ഇപ്പോൾ ആക്യുറേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഇതിൽ വരുന്ന റീഡിങ് കറക്റ്റായിട്ട് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. കാരണം ഇത് ഇപ്പോഴും KSEBയുടെ സ്റ്റിൽ സീലിങ്ങോട് കൂടിയ മീറ്ററാണിത്. ഞാനതിങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഡേറ്റ് ടൈമൊക്കെ ഇതൊക്കെ കറക്റ്റ് തന്നെയാണ്. നമുക്ക് പവർ കൺസംഷൻ വരട്ടെ. 235 വോൾട്ട് ഇപ്പം എന്തായാലും ഒരു ലൈനിലുണ്ട്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ആ ഫ്ലിക്കറിങ് ക്യാമറയ്ക്കേ ഉള്ളൂ കേട്ടോ. ആംബിയർ 2 ആംബിയർ മീഡിയം ഹീറ്റിലെടുക്കുന്നുണ്ട്. പവർ ഫാക്ടർ 0.9 ആണ്. വാട്ടേജ് നോക്കാം. 426 വാട്ട്സ് ആണ്. കണ്ടല്ലോ 420. അപ്പം ഞാൻ ഇട്ടിരുന്നത് ഫസ്റ്റ് മോഡ്, അതായത് ലോ പവർ മോഡിലാണ് ഇട്ടിരുന്നത്. 426 വാട്ട്സ്, 426 ആക്ച്വൽ ഇവിടെ കാണിച്ചത്. അത്രയാണ് ഇതിൻ്റെ മീഡിയത്തിലുള്ള പവർ എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടി ഓഫ് ചെയ്ത് ഓണാക്കിയിട്ട് നമുക്ക് ഹൈ പവറിലിടാം. ഇത് ഓരോ പ്രാവശ്യം ഓണാക്കി ഓഫാക്കുന്ന ആവശ്യമുണ്ടെങ്കിൽ നമുക്കറിയാം KSEB മീറ്റർ ഇങ്ങനെ സൈക്കിൾ ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഓണാക്കി ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇതിലേക്ക് എന്താ പറയുക, നമുക്ക് വേണ്ടുന്നതിലേക്ക് കയറാൻ പറ്റും. BT ഫെയിൽ, എനിക്ക് തോന്നുന്നു ബാറ്ററി ഫെയിലായി എന്നായിരിക്കണം മേ ബി. 235 വോൾട്ട് ഞാൻ ഫുള്ളിലേക്ക് ഇടുകയാണ് കേട്ടോ. 3.7 ആംബിയർ, 0.99 പവർ ഫാക്ടർ, 813 വാട്ട്സ്. 813 വാട്ട്സ് ആണ് കാണിച്ചത്. അപ്പം 1000 വാട്ട്സ് എന്ന് പറഞ്ഞാലും ഇത് ആക്ച്വലി 800 വാട്ട്സ് താഴെയോ 850 വാട്ട്സിന് താഴെയുള്ളൂ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാണ്, ഇതിൻ്റെ സൗണ്ട് വളരെ എന്താ പറയുക, ഭയങ്കര സൗണ്ടാണ്. ഇപ്പം എനിക്ക് ഇത് ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മാക്സിമത്തിലിട്ടാൽ പോലും എന്താ പറയുന്നത്, ഇതിൻ്റെ മീഡിയത്തിൻ്റെ സൗണ്ട് പോലും വരുന്നില്ല. അത്രയും ക്വാളിറ്റി. കാരണം ഇത് ഞാൻ വാങ്ങിയത്, ഇത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 2000 രൂപയ്ക്ക് അടുത്ത് ഇതിന് വിലയുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പഴയ വീഡിയോ നോക്കിയാൽ കറക്റ്റ് വില അറിയാം. എനിക്ക് തോന്നുന്നു 2000 രൂപയ്ക്ക് അടുത്ത് 1500 2000 അടുത്താണ് ഇതിൻ്റെ വില ഉണ്ടായിരുന്നത്. ഇതിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് വളരെ എന്താണ് ക്വയറ്റായിരുന്നു, കാമൻ ക്വയറ്റായിരുന്നു ഇതിൻ്റെ സ്പീഡും ഇതിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര നോയ്സിയാണ്. അതൊഴിച്ച് നിർത്തിയാൽ ഈ ഒരു വിലയ്ക്ക് 600 രൂപ റേഞ്ചിൽ 2 വർഷം വാറണ്ടിയോട് കൂടി ഒരു സാധനം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സാധാരണ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗങ്ങളൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്നൊരു ബ്രാൻഡാണ് ആമസോൺ ബേസിക്സിൻ്റെ ഈ ഒരു ഹെയർ ഡ്രയർ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.